വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അന്നമട ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മികവിൻ്റെ കേന്ദ്രത്തിൽ കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നടത്തി. മേലൂർ KSB മിൽക്ക് കൺട്രോൾ ലിമിറ്റഡിൻ്റെ സഹകരണത്തോടെയാണ് പഞ്ചായത്തിൽ മികവിൻ്റെ കേന്ദ്രം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഡോക്ടർ ജസ്റ്റിൻ പോള വിട്ടപ്പള്ളി കുട്ടികളുമായി സംവദിച്ചു. നിങ്ങളുടെ ഏജിൽ 13, 14, 15 വയസ്സിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ച് മനസ്സിലായാൽ നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് സക്സസ് എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങളെപ്പോഴും ചിന്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് കൈവരിക്കാൻ സാധിക്കും. ഒരു 25 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 30 കഴിഞ്ഞിട്ട് സക്സസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഈ ഏജിൽ നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം. ഞാൻ ഇന്നതാകണം. മനസ്സിലായോ? അതായത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാം, എൻ്റെ പേര് ജസ്റ്റിൻ എന്നാണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ 10th പഠിക്കുമ്പോഴൊക്കെ എനിക്കൊരു ചിന്ത ഉണ്ടായിരുന്നു, എനിക്കൊരു കോളേജിലെ പ്രൊഫസർ ആവണമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിരുന്നത് ഞാൻ പ്രൊഫസറായാൽ എനിക്ക് അതിൻ്റെ ഫീൽഡിൽ പെർഫോം ചെയ്യാൻ, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും, ഒരു പോപ്പുലറായിട്ടുള്ള ഒരു പ്രൊഫസർ ആകാൻ എനിക്ക് കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. അന്നമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV വിനോദ്, മികവിൻ്റെ കേന്ദ്രം കോർഡിനേറ്റർ മഞ്ജു സതീശൻ, വിദ്യാഭ്യാസ ഉപസമിതി കൺവീനർ അഡ്വക്കേറ്റ് ഹക്ക് എന്നിവർ സംബന്ധിച്ചു. പുത്തഞ്ചിറയിൽ സേവാഭാരതിയുടെ സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. റിട്ടയേർഡ് മേജർ ജനറൽ ഡോക്ടർ PV വിവേകാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. നമുക്ക് സംഘടനയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും സേവാഭാരതി യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും അതിൽ രജിസ്റ്റർ ചെയ്ത സേവാഭാരതി പ്രവർത്തനങ്ങൾ നടത്താനാണെന്നുള്ള ആവശ്യം. അതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു സേവാഭാരതി യൂണിറ്റുകളുടെ ഫോം ചെയ്തത്. കോവിഡ് മഹാമാരി ഉണ്ടായിരുന്ന സമയത്തും പുത്തഞ്ചിറ സേവാഭാരതി യൂണിറ്റ് കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിനൊക്കെ മനസ്സിലാക്കിയത്. പക്ഷേ ഇതേപോലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് ഒരു കേന്ദ്രം, സേവന കേന്ദ്രം വളരെ ആവശ്യമാണ്. കാരണം പൊതുജനങ്ങൾക്ക് സേവാഭാരതിയെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ അവർക്കൊരു സ്ഥലം ഉണ്ടായിരിക്കണം, അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരിക്കണം. അപ്പോഴാണ് അവർക്ക് അറിയാം ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സഹായങ്ങൾ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടുമെന്നൊക്കെ. സേവാഭാരതി പ്രസിഡന്റ് സാജൻ തയ്യിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിത്യസഹായം ആവശ്യമുള്ള നിർദ്ധന കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണത്തിൻ്റെ ഉദ്ഘാടനം പുത്തഞ്ചിറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് MB സെയ്തു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് MB മുരളി ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറിയുടെ പ്രകാശനം നിർവഹിച്ചു. ഇലക്ട്രിക് ചൂൾ, ഇലക്ട്രോണിക് സ്റ്റെറോസ്കോപ്പ് എന്നിവ കണ്ടുപിടിച്ച MA ഷാജഹാനെ ചടങ്ങിൽ ആദരിച്ചു. നിരാലംബരായ അമ്മയും രണ്ട് പെൺമക്കളും ഉൾപ്പെടുന്ന കുടുംബത്തെ സേവാഭാരതി ഏറ്റെടുത്തു. ധന്യ ശശികുമാർ, TM നാരായണൻ എന്നിവർ സംസാരിച്ചു. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം കൊടകര യൂണിയൻ്റെ ആസ്ഥാനമന്ദിര ശിലസ്ഥാപനവും പൊതുസമ്മേളനവും നടന്നു. SNDP യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ MN സോമൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ R ബിന്ദു ഉദ്ഘാടനം ചെയ്തു. SNDP കൊടകര യൂണിയൻ പ്രസിഡന്റ് സുന്ദരൻ മുത്തമ്പാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ KAS റാങ്ക് ജേതാവ് ബിന്ദു പരമേശ്വരനെ ആദരിച്ചു. MLA മാരായ TJ സനേഷ്കുമാർ, KK രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അമ്പിളി സോമൻ, KR ജോജോ, അശ്വതി BB, യൂത്ത് മൂവ്മെന്റ് ജില്ലാ ചെയർമാൻ അനൂപ്, ദിനേശൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പ്രസംഗിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഗോസേവാഗതി വിധി തൃശൂർ വിഭാഗ് പ്രശിക്ഷണം കൊടകര അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ കാര്യവാഹം PN ഈശ്വരൻ അധ്യക്ഷത വഹിച്ച പരിശീലന പരിപാടിക്ക് അഖില ഭാരതീയ ഗോസേവാ പ്രശിക്ഷൺ പ്രമുഖ് KEN രാഘവൻ നേതൃത്വം നൽകി. ഗോപൂജയ്ക്ക് ശേഷം വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനവും നടന്നു. പ്രാന്തീയ ഗോസേവാ സംയോജകൻ K കൃഷ്ണൻകുട്ടി, പ്രാന്തീയ ഗോസേവാ സഹസംയോജകൻ B രാമചന്ദ്രൻ, ഗോസേവാ ജില്ലാ സംയോജകൻ അരുൺ, ND ധനേഷ് എന്നിവർ സംസാരിച്ചു. വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സ്വയം തൊഴിൽ ലഭ്യമാക്കുന്ന പദ്ധതിക്ക് ചാലക്കുടി നഗരസഭയിലെ 18th വാർഡിൽ
തുടക്കമായി. റീബിൽഡ് കേരളയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കൾ കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളാണ്. ഇതിൻ്റെ ഭാഗമായി ആരംഭിച്ച മ്ലാങ്കുഴി വീട്ടിൽ ബേബി ബേബിയുടെ നഴ്സറിയുടെയും കിഴക്കുംതല റോസ്ലി ചെറിയാൻ്റെ ബീസ് ബാക്കിൻ്റെയും ഉദ്ഘാടനം വാർഡ് കൗൺസിലർ വി ജെ ജോജി നിർവഹിച്ചു. ആർ കെ ഐ ഐ ഡി ഇ പി ചാലക്കുടി ബ്ലോക്ക് മെൻറ്റർ വിശാലം ബാബു, ആതിര എൻ നായർ എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ സി ഐ ടി യു ചാലക്കുടി അഡീഷണൽ പ്രൊജക്ട് സമ്മേളനം നടന്നു. സി പി ഐ എം ഏരിയ സെക്രട്ടറി കെ എസ് അശോകൻ ഉദ്ഘാടനം ചെയ്തു. എം എൻ സിന്ധു അധ്യക്ഷയായി. ദീപാ മുകുന്ദൻ, ലളിതാ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി കോടശ്ശേരിയിൽ സ്ഥാപിച്ച പ്രചരണ ബോർഡ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. കോടശ്ശേരിയിലെ സൗത്ത് നായരങ്ങാടി ബ്രാഞ്ചിൽ സ്ഥാപിച്ചിരുന്ന ബോർഡാണ് കഴിഞ്ഞ ദിവസം രാത്രി തീയിട്ട് നശിപ്പിച്ചത്. ഇതിൽ കോടശ്ശേരി ലോക്കൽ കമ്മിറ്റി പ്രതിഷേധിച്ചു. ഇ എ ജയതിലകൻ, സി കെ ശശി, കെ കെ ചന്ദ്രൻ, കെ വി ബാബു, കെ എസ് ഷിജു എന്നിവർ സ്ഥലത്തെത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വല്ലപ്പാടിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച വയോജന പരിപാലന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പളി സോമൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ വി കെ മുകുന്ദൻ, പോൾസൺ തെക്കുംപിടിക, കൊടകര പഞ്ചായത്ത് അംഗം ഷിനി ജെയ്സൺ, സി ഡി പി ഒ ഷംസാദ്, ജോയിൻറ്റ് ബി ഡി ഒ ലൗലി, തണാൽ പഞ്ചായത്ത് തല പ്രസിഡന്റ് എം ഒ ഡേവിസ് എന്നിവർ സംസാരിച്ചു. ഐ എൻ ഡി യു സി മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് ഐ എൻ ഡി യു സി നേതാവായിരുന്ന സി ടി ജേക്കബിൻ്റെ അനുസ്മരണം നടത്തി. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. ഐ എൻ ഡി യു സി മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ആൻ്റണി കുട്ടൂക്കാരൻ, കെ പി സി സി ജനറൽ സെക്രട്ടറി സുനിൽ അന്തിക്കാട്, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, കെ എഫ് ഡൊമിനിക്, കല്ലൂർ ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ എം കുമാർ, ബാബു കോടാലി എന്നിവർ പ്രസംഗിച്ചു. മറ്റത്തൂർ പഞ്ചായത്തിലെ മോനാടി മുട്ടത്തുകുളങ്ങര പാടത്ത് നടത്തിയ നെൽകൃഷിക്കൊയ്ത്തുത്സവം സുരേഷ് ഗോപി എം പി ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ടാം വാർഡ് അംഗം സുവിധി ഗിരി അധ്യക്ഷത വഹിച്ചു. മുട്ടത്തുകുളങ്ങര പാടത്ത് ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രണ്ടര ഏക്കറിൽ മുണ്ടകൻ കൃഷി ഇറക്കിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ ആർ ഹരി, ബി ജെ പി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, മറ്റത്തൂർ പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ ജയൻ, കെ എസ് ബിജു, കെ ടി ഹിതേഷ് എന്നിവർ പ്രസംഗിച്ചു. മാളാപ്പള്ളിപ്പുറം സെൻറ്റ് ആൻ്റണീസ് ദേവാലയത്തിൻ്റെ ആൾത്താറയിൽ സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരം കുത്തി തുറന്ന് തുക മോഷ്ടിച്ച വരാപ്പുഴ സ്വദേശി ഓണത്താക്കൽ ബിജുവിനെ മാളാ സബ് ഇൻസ്പെക്ടർ മധു ബാലകൃഷ്ണൻ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 28-നായിരുന്നു സംഭവം. തുറന്നുകിടന്നിരുന്ന ആൾത്താറയിൽ നിന്ന് പകൽ സമയത്താണ് മോഷണം ഇയാൾ നടത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഇയാളെ വരാപ്പുഴയിലെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ അന്തിക്കാട്, ചേർത്തല എന്നീ സ്റ്റേഷനുകളിലും കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ സംഭവസ്ഥലത്തെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി.